ഹായ് ഫ്രണ്ട്സ്, ഞാൻ സ്വപ്ന. ഇനി ഞാനിവിടെ ഉണ്ടാക്കുന്നത് കഞ്ഞള്ളം കണ്ടൊരു കറിയും അതുപോലെ തന്നെ ഒരു ചമ്മന്തിയുമാണ്. നല്ല ടേസ്റ്റുള്ളതാണ്. അതിന് വേണ്ട സാധനങ്ങൾ വറ്റമുളക്, കൊച്ചുള്ളി അഥവാ സവോള ആയാലും മതിയിട്ട, അതുപോലെ കോൽപ്പുളി പിഴിഞ്ഞ് വെള്ളമാണ് എടുത്തേക്കണേ അത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞേക്കുന്നതാണ്. കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഈ നാല് സാധനങ്ങൾ ഇഞ്ചി, കൊച്ചുള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇത് നമ്മൾ ചതയ്ക്കണം. എനിക്ക് മിക്സിയിലാണ് ഞാൻ ചതച്ചെടുത്തേക്കണേ. ഇനി നമുക്കൊരു പാത്രം വയ്ക്കാം. പാത്രം ഒന്ന് ചൂടാവണം. ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. വെളിച്ചെണ്ണയാണ് ഇതിന് ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ പരമാവധി ഉപയോഗിക്കാൻ നോക്കാം. പറ്റിയില്ലെങ്കിൽ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവണം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ചിട്ടുള്ള വറ്റൽമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉള്ളി ഇതെല്ലാം കൂടി ചതച്ച് വെച്ചിട്ടുള്ള ഇത് നമുക്കിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ തീ സ്വിമ്മിൽ വേണം ചെയ്യാൻ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് മൂക്കണം. എന്നാലാണ് ഇതിന് ടേസ്റ്റ് വരുള്ളൂ. അത് മൂക്കണമെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു മണം വരും. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ മുളകൊക്കെ നല്ല ചുമന്ന കളറാവും. അതാണ് മൂത്തതിൻ്റെ നമ്മൾ പറയും. അപ്പം നന്നായിട്ട് മൂക്കും. കുറച്ച് നേരം നന്നായിട്ട് ഇളക്കിയാലേ അത് നന്നായിട്ട് മൂക്കുള്ളൂ കേട്ടോ. മൂത്താലാണ് ഈ ചമ്മന്തിക്കായാലും കറിക്കായാലും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിൽ കൂട്ടുകുടുംബത്തിലൊക്കെ കാലത്ത് ചമ്മന്തി ആണെങ്കിൽ ഉച്ചയ്ക്ക് ഇതുകൊണ്ട് ആ ചമ്മന്തി കൊണ്ട് തന്നെ കറി ഉണ്ടാക്കും. ഇതുപോലെയാണ് ഉണ്ടാക്കാറ്. അതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മുളക് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റണം. അത് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് മുളകെടുത്ത് നമ്മൾ മാറ്റി വെക്കണത് കണ്ട. കുറച്ചെടുത്ത് മാറ്റിയിട്ടുള്ളൂ. ബാക്കിയുള്ള മുളക് കണ്ട, അതിലേക്ക് നമ്മൾ ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പുളിയിലെ, പുളി പിഴിഞ്ഞ വെള്ളമല്ലേ, അത് ഒഴിക്കണം. ചിലവർ ഇതിന് പകരം തക്കാളി ഇടും. തക്കാളി ഇട്ട് ഇത്ര ടേസ്റ്റ് വരില്ല. പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചാൽ തന്നെ അതിന് ടേസ്റ്റ് കൂടുതൽ കിട്ടുള്ളൂ. അത് ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഈ പുളി ഇട ഇത് പച്ചപ്പ് മാറാൻ വേണ്ടിയിട്ട്, അതായത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി തിളയ്ക്കണ വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഞ്ഞള എടുക്കണം. കഞ്ഞള ഞാനെടുത്തേക്കുന്നത് നല്ല കട്ട കഞ്ഞളാണ് കേട്ടോ. അതായത് നമ്മൾ കഞ്ഞളത്തിൻ്റെ തെളി ഊറ്റി കളയണം. തെളി ഊറ്റി കളഞ്ഞിട്ട് അവസാനം വരണ കഞ്ഞള നല്ല കുറുകുറുന്നുള്ള കഞ്ഞളായിരിക്കും. ആ കഞ്ഞളാണ് ഞാനെടുത്തേക്കണത്. നിങ്ങൾ പരമാവധി അങ്ങനെ എടുക്കാൻ നോക്കണം. ഇപ്പോൾ ഈ പുളിവെള്ളവും മുളകും സെറ്റായി. ഇനി നമുക്ക് അതേ കഞ്ഞള ഒഴിച്ചു കൊടുക്കാം. കഞ്ഞള ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് ഇതിലേക്ക് ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ടാൽ മതി. ഇട്ടാൽ നമുക്ക് ഇതിൻ്റെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിളയ്ക്കണം. തിളച്ച് തിളച്ച് ഇത് കുറുതാവും. വേണ്ട, ഇപ്പം കുറുതായി തുടങ്ങി. നിങ്ങൾക്ക് കണ്ടാൽ അറിയാലോ. നോക്കി, നന്നായിട്ട് കുറുതായിട്ടുണ്ട്. ഈ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. അതാണ് ഞാൻ ഇത്ര പറയണേ. ഇപ്പം നമ്മുടെ കഞ്ഞളം കൊണ്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി ശരിയാക്കാം. അതിന് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ മുളകില് ഇതേ മുളക് മൊരിച്ച ഇത് അതെടുക്കാം. അതിൽ ഉപ്പിട്ട് കൊടുക്കുക. പുളി ഉണ്ടെങ്കിൽ പുളി ഇടുക, അല്ലെങ്കിൽ പുളി ഇപ്പം ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ആ പുളിയുടെ ചാറാണ് കേട്ടോ പൊഴിച്ച് വേണേ. ഇട്ട് നന്നായിട്ട് കൈ കൊണ്ട് കൂട്ടി തിരുമ്പിയാൽ മതി. നല്ലൊരു ചമ്മന്തിയാണ് ഇത് കണ്ട. നല്ല സൂപ്പർ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞളം കൊണ്ടുള്ള കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചമ്മന്തിയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ചമ്മന്തിയിൽ നമ്മൾ പുളി ഒഴിക്കാണ്ട് ഈ മുളകും മുരിച്ചതുകൊണ്ട് നമുക്ക് കറിയൊക്കെ കാച്ചാൻ ഉപയോഗിക്കാം കേട്ടോ. അതും നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു.